നീ ശിവന്റെ വിഗ്രഹത്തെയല്ല, ഞങ്ങളുടെ വംശത്തിന്റെ അഭിമാനമാണ് കാത്തത്. തടഞ്ഞിട്ടേ ഉള്ളൂ, അത് അവസാനിച്ചിട്ടില്ല. 16 വർഷങ്ങൾ ഞാൻ നിന്നെയും നീ തന്ന വേദനയും ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി ആ വേദന നിനക്ക് നൽകി ഞാൻ ആ കടം വീട്ടും. ഇങ്ങനെ കാണാനാ നീ കൂടുതൽ സുന്ദരി. 16 വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനിവിടെ കാലുകുത്തുന്നത്. എന്റെ നാശത്തിന്റെ തുടക്കം കുറിച്ച വീട്, എന്റെ സ്വന്തം വീട്. അന്നത്തെ സംഭവത്തിൽ നമുക്ക് എല്ലാവർക്കും പങ്കുള്ളത് കൊണ്ട് തന്നെ അപകടവും നമുക്ക് എല്ലാവർക്കും ഒരുപോലെയായിരിക്കും. ശാലിനിയെ ഉപയോഗിച്ച് ഞാൻ ആ കുടുംബത്തിൽ കടന്നുകൂടും. എന്നിട്ട് ഓരോരുത്തരെയായി എല്ലാം ഞാൻ നശിപ്പിക്കും. എന്നെ ഒരു പ്രാവശ്യം നീ ടെറസിൽ വന്ന് കണ്ടാൽ മതി. ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടന്നില്ല എന്നുണ്ടെങ്കിൽ നീ ആഗ്രഹിക്കുന്ന ഒരു കാര്യവും ഒരിക്കലും നടക്കില്ല. വന്നോളൂ. ലിപ്സ്റ്റിക്കാണ് സത്യം, ഇത് ഞാൻ എന്റെ സ്വന്തം കൈകൊണ്ടുണ്ടാക്കിയതാ. കഴിക്ക്. അല്ല, ഞങ്ങളെന്താ വല്ല പിച്ചക്കാരോടോ? മഹാസദ്യയൊക്കെ നടത്തല്ലേ. നിങ്ങൾ കഴിച്ചോളൂ. എന്തുപറ്റി? എന്താ പ്രശ്നം സഞ്ജു മാമ? ഞങ്ങൾക്ക് കിട്ടാനുള്ള 50,000 രൂപ ഇപ്പൊ തന്നെ കിട്ടണം. സാധനങ്ങൾ വാങ്ങിച്ചതിന്റെ കാശ് ഞാൻ തന്നതാണല്ലോ. അതിനിപ്പോ വില കൂടിയില്ലേ? ഏയ്, എന്താ ഇവിടെ ഒരു ബഹളം? മര്യാദയ്ക്ക് മിണ്ടാതെ പോകുന്നതാ നല്ലത്. ധർമാധികാരികൾക്കിടയിൽ തടസ്സമുണ്ടാക്കാൻ ശ്രമിച്ചാലുണ്ടല്ലോ, ഒരുത്തിനും മര്യാദയ്ക്ക് ഒന്നും പോവില്ല. നിങ്ങൾ എല്ലാരും ഇത് കേട്ടല്ലോ, കാശ് ചോദിച്ചതും ഗുണ്ടായസം കാണിക്കുന്നു. ഞങ്ങളുടെ കടയിൽ നിന്ന് മഹാസദ്യക്ക് വേണ്ടി സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിന്റെ 50,000 രൂപ ഞങ്ങൾക്ക് ഇപ്പൊ കിട്ടണം. അല്ലെ, ഞങ്ങൾ എല്ലാ സാധനങ്ങളും ഇവിടുന്ന് അതേപോലെ തിരിച്ചെടുത്തോണ്ട് പോവും. പക്ഷെ ചിറ്റപ്പം ഞാൻ മുഴുവൻ കാശും കൊടുത്തിട്ടാ സാധനങ്ങൾ വാങ്ങിച്ചോണ്ട് വന്നേ, എന്നിട്ട് ഇപ്പൊ ഇവർക്ക് എന്താ പറ്റിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതെന്താ പുറത്ത് ഇത്രയും വലിയ ബഹളം കേൾക്കുന്നത്? വിഷമിക്കാതിരിക്കൂ, ഞാൻ പോയി എന്താ നോക്കിട്ട് വരാം. എങ്ങോട്ടാണ് ഈ തള്ളിക്കറി പോകുന്നത്? എല്ലാത്തിനും ചെവികളടിച്ചു പൊട്ടിക്കും. നിങ്ങളോട് എനിക്ക് ഒന്നും സംസാരിക്കാനില്ല രമേശേ. എവിടെ അദ്ദേഹത്തിന്റെ ഭാര്യ? അദ്ദേഹത്തിന്റെ ഭാര്യ വിളിക്കും, ഞങ്ങൾ സംസാരിച്ചോളാം. ഞങ്ങൾ കണ്ടിട്ടേ പോകുന്നു. വെറുതെ വിട്ട് ശരിയാവത്തില്ല. സാധനം മേടിച്ചിട്ട് കാശ് ചോദിക്കുമ്പോ തരത്തില്ല. താൻ പോയി വിളിക്കണോ ഇന്ദ്രാണിയെ? പതിനാറ് വർഷങ്ങളായിട്ട് ഇന്ന് വരെ ആരും ഈ ചുറ്റുവട്ടത്ത് ഇന്ദ്രാണി യദുനാരായണൻ വസിഷ്ഠയെ പേര് ചൊല്ലി വിളിക്കാൻ ധൈര്യം കാണിച്ചിട്ടില്ല. എന്നിട്ട് നീ എന്റെ വാതിൽ പടിക്കൽ വന്ന് നിന്ന് എന്നെ പേര് ചൊല്ലി വിളിക്കുന്നു. നിങ്ങൾക്കറിയാലോ സാധനങ്ങളുടെ വിലയൊക്കെ കൂടിയെന്ന്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ കാശ് തരും. അല്ലെങ്കിൽ അകത്ത് കയറി ഞങ്ങൾക്ക് പൂജാരികളുടെ മുമ്പിൽ വെച്ചിരുന്ന സാധനങ്ങൾ കൊണ്ടുപോവേണ്ടി വരും. നിങ്ങൾ ഈ കാണിക്കുന്ന അഭിമാനവും ശ്രേയസ്സും ഒക്കെ ഉണ്ടല്ലോ, അത് ഒരു നിമിഷം കൊണ്ടില്ലാതാവും. ഇവരെങ്ങാനും അകത്തേക്ക് വരികയാണെങ്കിൽ അവരെല്ലാവരും സദ്യ കഴിക്കാതെ എഴുന്നേൽക്കും. അങ്ങനെ സംഭവിച്ച അമ്മയ്ക്ക് അത് അപമാനകരമായിരിക്കും. അന്തസ്സോടെ ജീവിക്കുന്നവർക്ക് അപമാനമാണ് മരണത്തെക്കാൾ ഭയാനകം. നിന്റെ കുടുംബം നേരിടാൻ പോകുന്ന ഈ അപമാനം നിനക്ക് വേണമെങ്കിൽ ഇല്ലാതാക്കാം. ഞാൻ നിന്നോട് പറഞ്ഞ കാര്യങ്ങൾ നീ അതുപോലെ ചെയ്യുകയാണെങ്കിൽ നീ എനിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യേണ്ടി വരും. എന്ത്? എന്നെ ഒരു പ്രാവശ്യം നീ ടെറസിൽ വന്ന് കാണണം. നീ ഇപ്പോ മുതിർന്നവരെ ബഹുമാനിക്കണം എന്നറിയില്ലേ?
ഞങ്ങൾ പറയുന്ന സ്വീകരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ തിരുമേനിമാരുടെ മുമ്പിൽ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം ഞങ്ങൾ കൊണ്ടുപോകും. എന്നാ നിങ്ങൾ പറയുന്ന പോലെ ഞാൻ അനുസരിച്ചോളാം. പ്ലീസ് ഈ പ്രശ്നങ്ങളൊന്ന് അവസാനിപ്പിക്കേ. മഹാതന്ത്രിയുടെ പത്നി, ഞങ്ങൾക്ക് ഇനി ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. സാധനങ്ങൾ കൊണ്ടുപോകുന്നതിനേക്കാളും നല്ലതല്ലേ ബാക്കി കാശ് തരുന്നത്? ഇവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ വരൂ, എല്ലാവരും വരൂ. ഞാനിവിടെ ഉള്ളപ്പോൾ ഇതിനകത്ത് കടക്കാൻ ആർക്കാണ് അത്രയ്ക്ക് ധൈര്യമെന്ന് എനിക്കൊന്ന് കാണണം. നിങ്ങളുടെ ജോലി അവസാനിച്ചു കഴിഞ്ഞു. ആയിക്കോട്ടെ. എന്നാ വരൂ, പോ. ഇന്ദ്രാണി ചേച്ചി, അവനിട്ടൊരെണ്ണം പൊട്ടിച്ചത് എന്തായാലും കലക്കി അല്ലേ? എന്നാലും അവരെങ്ങനെയാ ഇത്ര പെട്ടെന്ന് ഇവിടുന്ന് പോയി കളഞ്ഞത്? അമ്മേ, അമ്മ തൽക്കാലം ഒന്നും ആലോചിക്കണ്ട. അമ്മ ഈ പാകത്തേക്ക് ചെല്ല. എന്നിട്ട് ആ പൂജാരികൾക്ക് വേണ്ടത് എന്താന്ന് വെച്ചാ ചെയ്തു കൊടുക്ക. ശരിയാ ചേച്ചി, ലിപ്സ്റ്റിക്കാണ് സത്യം. ചേച്ചി ആ പൂജയുടെ കാര്യങ്ങളൊക്കെ പോയി നോക്കിക്കോ. Don't be panic, Shalini. കഴിവുള്ളൊരു അഭിനേത്രിയാണ് നീ ശാലിനി യദുനാരായൺ വസിഷ്ഠ്. ഞാൻ കള്ളം പറയുന്ന ഒരുപാട് ആൾക്കാരെ നേരിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ കള്ളത്തരത്തിലൂടെ ജീവിക്കുന്ന ഒരാൾ അത് നീ മാത്രമേ ഉള്ളൂ. നിഷ്കളങ്കയായ ഒരു സാധു പെണ്ണായിട്ടല്ലേ നിന്റെ ജീവിതം. നിന്റെ സത്യാവസ്ഥ എനിക്കറിയില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാനും വീണു പോയേനെ. പക്ഷെ അതിന് നിങ്ങൾക്ക് എന്നെ അറിയില്ലല്ലോ. എനിക്ക് നിന്നെ നന്നായിട്ടറിയാം. നല്ല പോലെ ഞാൻ നിന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. നിന്റെ അമ്മ കാറ്റിൽ പറക്കുമായിരുന്നു. നിന്റെ അമ്മ പട്ടമാണോ? ദേവേട്ടന്റെ അമ്മ കാറ്റിൽ പറക്കുന്ന ഞാൻ കണ്ടു. നിങ്ങൾക്ക് ശരിക്കും എന്താ വേണ്ടത്? അതല്ല നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അതിന് ഞാൻ ഇതുവരെ ഒന്നും ചെയ്തില്ലല്ലോ. ഇപ്പോൾ ഞാൻ വല വിരിച്ചിട്ടേയുള്ളൂ. ഇനി നിന്റെ ജീവിതത്തിൽ നീ എന്തെല്ലാം കാണാൻ കിടക്കുന്നു. എന്തിനു വേണ്ടിയാ നിങ്ങൾ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നെന്ന് എനിക്കറിയില്ല. നിങ്ങൾ എന്നോട് ടെറസിൽ വരാൻ പറഞ്ഞിട്ടല്ലേ ഞാൻ വന്നത്.
ഞാൻ പറഞ്ഞുപോലെ അനുസരിച്ചില്ലേ? ഇനി പ്ലീസ് എന്നെ പോകാൻ അനുവദിക്കേ. നിന്റെ സമയം ഒട്ടും ശരിയല്ല ശാലിനി. നീ ഒറ്റയ്ക്ക് ഒരിടത്തേക്കും പോകരുത്. ഞാനും നിന്റെ കൂടെ താഴേക്ക് വരാം. Don't touch me. എന്തെല്ലാം അനർത്ഥങ്ങളാണ് ഇവിടെ ഈ നടക്കുന്നത്! ഈ കന്യകയുടെ ശുദ്ധീകരണം നമ്മൾ നടത്തിയതല്ലായിരുന്നോ? ഇവളല്ലേ ഇനി മഹാരതി എടുത്തുയർത്തേണ്ടത്! എന്നിട്ട് ആ കന്യകയുടെ പെരുമാറ്റങ്ങളാണെങ്കിൽ തരം താഴ്ന്ന രീതിയിലായി പോയല്ലോ. നല്ലൊരു സംശയം ചോദിക്കുക, നിങ്ങൾ ഞങ്ങളെ ഈ വീട്ടിലേക്ക് ക്ഷണിച്ചത് ഈ രാസലീല കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നോ? ദേ നോക്കടി, ഇതങ്ങ് ശരിക്കും റൊമാന്റിക് ആയല്ലോ. ഈ ചെക്കൻ തന്നെയല്ലേ അന്നവിടെ അമ്പലത്തിലെ വിഗ്രഹം? നീ എങ്ങനാടാ ഇവിടെ എത്തിയ? ടെറസിന്ന് അമ്മാവ. എന്ത്? അമ്മാവനോ? അമ്മാവനോ? നീ ടെറസിന്ന് വന്നോന്നല്ല ഞാൻ ചോദിച്ചത്, ഈ വീടിനകത്ത് നീ എങ്ങനെ വന്നു എന്നാ ചോദിച്ചത്. ശാലിനി വിളിച്ചിട്ടാ ഞാൻ വന്നത്. ശാലിനി, ഇവരെന്താടി ഈ പറയുന്നേ? നീ വിളിച്ചിട്ടാണ് ഇവരിവിടേക്ക് കയറി വന്നത്? എന്നെ നീ ഒരു പ്രാവശ്യം ടെറസിൽ വന്ന് കാണണം. ഞാൻ ആഗ്രഹിക്കുന്നത് നടന്നില്ല എന്നുണ്ടെങ്കിൽ നീ ആഗ്രഹിക്കുന്നതൊന്നും ഒരിക്കലും നടക്കില്ല. ശാലിനി, അമ്മാവൻ ചോദിച്ചത് കേട്ടില്ലേ? നീ തന്നെയല്ലേ പറഞ്ഞത് സത്യത്തെ മാറ്റാൻ ആർക്കും ആവില്ല എന്ന്? സത്യം എന്താണോ അത് സത്യം തന്നെയായിരിക്കും. നിന്നെ പോലെ സത്യത്തിനും പല മുഖങ്ങളുണ്ട്. സത്യം സത്യം തന്നെയാണ്, ആ സത്യത്തെ ആർക്കും മാറ്റാനാവില്ല. ഈ നിൽക്കുന്നവരല്ലേ നിന്റെ ഫാമിലി, അവരെല്ലാം സത്യം അറിഞ്ഞിരിക്കണ്ടേ? അമ്മാവെന്ന് നമുക്ക് പിന്നെ കാണാം. പലപ്പോഴും കാണുന്നത് അതേപടി സത്യമാവണമെന്നില്ല. സത്യം ചിലപ്പോൾ കാണാൻ കഴിയാതെയും വരും. ഇന്ന് നിങ്ങൾ ഇവിടെ കണ്ടതെല്ലാം കാണാൻ പാടില്ലാത്തതായിരുന്നു, പക്ഷേ അത് സത്യമല്ല.
നിന്റെ മനസ്സിൽ വേറെ എന്തെങ്കിലും ചിന്തയുണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞോണം. നിന്റെ മനസ്സിൽ ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ നീ ഇതെന്തുകൊണ്ട് ഞങ്ങളോട് നേരത്തെ പറഞ്ഞില്ല? നീ ആ താടിക്കാരനും കൂടെ ആ ടെറസിൽ നിന്നോട് ഫ്ലവറും കൈ പിടിച്ചോണ്ട് എന്ത് ചെയ്യായിരുന്നു? ഗൃഹത്തിൽ പ്രവേശിക്കാനായി ചോരൻ കവാടം ഭേദിച്ചാകതനായി. മനസ്സിനുള്ളിൽ പ്രവേശിച്ച ചോരൻ മട്ടുപ്പാവിൽ പ്രത്യക്ഷനായി. നിന്റെ മനസ്സിൽ വേറെ എന്തെങ്കിലും ചിന്തയുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ പറഞ്ഞോണം. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിന്റെ മനസ്സിൽ ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ നീ ഇത് എന്തുകൊണ്ട് ഞങ്ങളോട് നേരത്തെ പറഞ്ഞില്ല? ചെറിയ ഇത് കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ. പിന്നുള്ളത് ഞാൻ എന്താ പറയണ്ടേ? വായി തോന്നുക ചുമ്മാ അങ്ങ് വിളിച്ചു പറയാണോ? നിങ്ങളൊക്കെ എന്താ ഇങ്ങനെ സംഭവിച്ചു? എന്താണെന്ന് ചേച്ചിയോട് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കല്ലേ വേണ്ടത്? ചേച്ചി വാ നമുക്ക് പോവാം. ഒന്നവിടെ നിന്നെ, അവൾ ഇവിടുന്ന് ഇപ്പൊ എങ്ങോട്ടും പോകുന്നില്ല. ഇവളുടെ ജാതകത്തിൽ ഇപ്പോൾ അവതരിച്ചിരിക്കുന്ന അമ്പിളിമാമൻ ആരാന്ന് പറയാതെ ഇവളെ എങ്ങോട്ടും വിടുന്ന പ്രശ്നമില്ല. എടി നീ വാതോർന്നൊന്ന് പറ നീ ആ താടിക്കാരനും കൂടെ ആ ടെറസിൽ നിന്നോട് ഫ്ലവറും കൈ പിടിച്ചോണ്ട് എന്ത് ചെയ്യായിരുന്നു? പറ. ശാലിനിയോട് തൽക്കാലം ആരും ഒന്നും ചോദിക്കണ്ട. എന്റെ മകളെ എനിക്ക് എന്നേക്കാളും കൂടുതൽ വിശ്വാസമാണ്. വിശ്വാസമുള്ളിടത്ത് സംശയത്തിന് യാതൊരു സ്ഥാനവും ഇല്ലെന്നോർക്കും. പക്ഷെ വലീച്ചി, ഇവള് വിളിച്ചിട്ടാ വന്നെന്ന് ആ ചെക്കൻ പറഞ്ഞില്ലേ? നിങ്ങൾ അയാള് പറഞ്ഞ വാക്കുകൾ കേട്ടോണ്ടിരുന്നപ്പോൾ ഞാൻ എന്റെ മോളുടെ മൗനത്തിൽ നിന്നും കാര്യം മനസ്സിലാക്കി. ആ നിശബ്ദത എന്നോടെല്ലാം പറഞ്ഞു. അയാൾ ഇവിടെ വന്ന് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാകും. പക്ഷെ എന്റെ മകളുടെ നിരപരാധിത്വം അവളുടെ മൗനത്തിൽ നിന്നും മനസ്സിലാക്കാം. ഈ കുടുംബത്തിന്റെ അഭിമാനത്തിന് കോട്ടം തട്ടുന്ന വിധം അവൾ ഒന്നും ചെയ്യില്ല. അക്കാര്യത്തിൽ എനിക്ക് എന്റെ മോളെ നല്ല വിശ്വാസമാണ്. അതുകൊണ്ട് ഇനി ഒരിക്കലും ഇതിനെ കുറിച്ചൊരു സംസാരം ഇവിടെ വേണ്ട. ഞാനതിനൊരു തെറ്റും ചെയ്തിട്ടില്ല. നീ ഒന്നും പറയേണ്ട കാര്യമില്ല ശാലിനി. നീ പറയാതെ നിന്റെ മനസ്സിലുള്ളത് മനസ്സിലാക്കാൻ എനിക്ക് കഴിയും. ശാലിനിയെ മുറിയിലേക്ക് കൊണ്ടുപോയിക്കോളൂ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതെന്താ ഇവക്ക് മാത്രം ഇങ്ങനെ സംഭവിക്കുന്നത്? ഒരു വർഷത്തിന് മുമ്പേ ഒക്കെ ഇങ്ങനെ ഒന്ന് സംഭവിച്ചു. പിന്നെ എന്ത് വന്നാലും ചേച്ചി അവളെ എങ്ങനെയെങ്കിലും സേഫാക്കും. ലിപ്സ്റ്റിക്കാണേ സത്യം, ഇവള് കാരണം നമ്മുടെ ജീവിതം ഒരു ഡാഗിനെ പോലെ ആകാൻ പോവാ. നീ കണ്ടോ, വഞ്ചനയുടെ മുറിപ്പാടുകളിൽ നിന്ന് രക്തമിറ്റിറ്റ് വീഴുമ്പോ ആർക്കും ഉറങ്ങാനാവില്ല ശാലിനി. ഇനി നിനക്ക് ഉറക്കമില്ല. നാളത്തെ മഹാരതി നീ ചെയ്യില്ല ശാലിനി. എന്റെ കുടുംബത്തിന്റെ ശ്രേയസ് നിലനിർത്താൻ വേണ്ടി നാളെ എനിക്ക് മഹാരതി ചെയ്യണം. നാളെ ഒരു വിഘ്നം ഉണ്ടാകരുത്. നിറഞ്ഞ പകൽ പോലെയുള്ള ദേഹമുണ്ടെങ്കിലും കർത്തവാവിന്റെ രാത്രി പോലെയാണ് മനസ്സ്. ഈ നില ഒരു തിരശീലയാണ്, വേദനിപ്പിക്കുന്ന ഓർമ്മകളെ മൂടുന്ന തിരശീല. പ്രകാശം അന്ധകാരത്തിലെത്തുന്നത് തടഞ്ഞവളാണ് നീ ശാലിനി. അത് ശാലിനിക്കേ കഴിയൂ, അവൾ ചെയ്ത ചതിയാണത്. മനസ്സിന് അന്ധകാരത്തിന്റെ നിറമാണെങ്കിലും
അവൾ രാത്രിയുടെ കൂട്ടുകാരിയാണ്. നിലാവിന് എവിടേക്കും മറയാൻ കഴിയും. ആർക്കും ഒരിക്കലും പിടികൊടുക്കാതെ വഞ്ചനയുടെ മുറിപ്പാടുകളിൽ നിന്ന് രക്തമിറ്റിറ്റ് വീണുകൊണ്ടിരിക്കുമ്പോൾ ആർക്കും ഉറങ്ങാനാവില്ല ശാലിനി. ഇനി നിനക്കും ഉറക്കമില്ലാത്ത രാത്രികളാണ്. നിന്നെ മനസ്സിലാക്കി എന്ന് വിചാരിക്കുമ്പോഴൊക്കെ നീ നിന്റെ മുഖം മാറ്റും. ആദ്യത്തെ കണ്ടുമുട്ടല, പക്ഷേ ഇത് അവസാനത്തെ അല്ല. ഇങ്ങനെ കാണാനാ നീ കൂടുതൽ സുന്ദരി. ഇപ്പൊ വല വിരിച്ചിട്ടേ ഉള്ളൂ, ഇനി എന്തെല്ലാം നീ അനുഭവിക്കാൻ കിടക്കുന്നു. ശാലിനി വിളിച്ചിട്ടാ ഞാൻ വന്നത്. നാളത്തെ മഹാരതി നീ ചെയ്യില്ല ശാലിനി. എന്റെ കുടുംബത്തിന്റെ ശ്രേയസ് നിലനിർത്താൻ വേണ്ടി നാളെ എനിക്ക് മഹാരതി ചെയ്യണം. നാളെ ഒരു വിഘ്നവും ഉണ്ടാകരുത്. പേടിക്കണ്ട, ഇതൊരു തുടക്കം മാത്രമാണ്. ഇനി എന്തെല്ലാം നീ അനുഭവിക്കാൻ ബാക്കി കിടക്കുന്നു. അല്ല തന്ത്രി, നിങ്ങളുടെ മകൾ അവിടെ 30 സെക്കൻഡിനകത്ത് നിങ്ങളുടെ മകളിവിടെ വന്നില്ലെങ്കിൽ മഹാരതിയുടെ മുഹൂർത്തം കഴിഞ്ഞു പോവും. പിന്നെ പൂജ നടത്താനാവില്ല. മുപ്പത് സെക്കൻഡല്ല, 30 വർഷങ്ങൾ കഴിഞ്ഞാലും ശാലിനി മഹാരതി എടുക്കാനായി ഇവിടെ എത്തില്ല.